Hello everyone, Assalamu alaikum. Welcome to our channel Fasna's Easy Recipes. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ദഹി പൂരിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പി എങ്ങനെയാണ് നമുക്ക് വീട്ടിൽ തയ്യാറാക്കിയെടുക്കുന്നത് എന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ആദ്യമായിട്ട് ഇതിനുള്ള പൂരി റെഡിയാക്കാനുള്ള മാവ് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്തു വെച്ചിട്ടുണ്ട്. അതിലോട്ട് 3/4 കപ്പ് റവ ഇട്ട് കൊടുക്കാം, 1 കപ്പ് മൈദ ഇട്ട് കൊടുക്കാം, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ചെറുതായിട്ട് കുറച്ച് കുറച്ചങ്ങ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ അങ്ങ് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴക്കുന്ന ആ ഒരു ഇതിൽ വേണം നമ്മളിതിനെ കുഴച്ചെടുക്കാൻ. അപ്പോൾ ഇതാ ഇവിടെ നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ അടച്ച് വെച്ചിട്ട് ഒരു മിനിമം ഒരു അരമണിക്കൂറെങ്കിലും വെക്കണം. എന്നാൽ മാത്രമേ നമ്മുടെ റവയൊക്കെ നല്ലതുപോലെ അങ്ങ് കുതിർന്നിട്ട് നല്ല സോഫ്റ്റായിട്ട് തന്നെ വരത്തുള്ളൂ. അപ്പോൾ ഇതൊന്ന് റെഡിയായി വരുമ്പോഴേക്കും നമുക്ക് ഇതിനുള്ള ചട്നിയും സിറപ്പൊക്കെ റെഡിയാക്കിയെടുക്കാം. ആദ്യം തന്നെ നമുക്ക് ദഹി റെഡിയാക്കിയെടുക്കാം. ദഹി പൂരി ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ആദ്യം തൈര് വെച്ചിട്ടുള്ള ഈ ഒരു കൂട്ടാണ് റെഡിയാക്കിയെടുക്കേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1 കപ്പ് പുളിവ് കുറവുള്ള തൈരാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം നമുക്ക് ഈ തൈരിനെ നല്ലതുപോലെ അങ്ങ് ക്രീമി ടെക്സ്ചറിലേക്ക് ആക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് നിങ്ങളൊരു ഫോർക്കോ അല്ലെങ്കിൽ ഒരു സ്പൂണെങ്ങാൻ വെച്ചിട്ട് നല്ലതുപോലെ അങ്ങ് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതാ ഇവിടെ നല്ല ക്രീമി ടെക്സ്ചറിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലോട്ടേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ 1/2 ടീസ്പൂൺ ചാട്ട് മസാല കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ അങ്ങ് മിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇതാ നമ്മുടെ തൈര് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിതിനങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി അടുത്തതായിട്ട് നമുക്ക് ഗ്രീൻ ചട്നി റെഡിയാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറിലോട്ടേക്ക് 1/2 കപ്പ് മല്ലിയിലയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊരു നല്ലൊരു കൈ നിറയെ പിടിക്കാനുണ്ടാവും. അപ്പോൾ അതിനേക്കാളൊരു ഇത്തിരി അളവ് കുറഞ്ഞ രീതിയിലാണ് ഞാൻ പുതിനയില ഇട്ടെടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം. പിന്നെ 1 കഷ്ണം ഇഞ്ചി, പച്ചമുളക്, 2 ടേബിൾ സ്പൂൺ തൈര്, ആവശ്യത്തിനുള്ള ഉപ്പ് എന്നിവ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നല്ല പേസ്റ്റ് രൂപത്തിൽ തന്നെ ഇതിനെ അരച്ചെടുക്കാം. ഇത് ദഹി പൂരി ആയതുകൊണ്ട് തന്നെ നമ്മൾ ഗ്രീൻ ചട്നിയിലും തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ പാനിപൂരിയൊക്കെ റെഡിയാക്കി എടുക്കുന്ന സമയത്ത് ഗ്രീൻ ചട്നിയിൽ നമ്മൾ പുളിവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ഇവിടെ നല്ല പേസ്റ്റ് രൂപത്തിൽ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനെ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റിക്കൊടുത്തിട്ടുണ്ട്. ഇത് അത്യാവശ്യം കട്ടിയായിട്ട് തന്നെയാണ് ഉണ്ടാകുക. അപ്പോൾ ഇനി ഇതിനെ നമുക്ക് അങ്ങോട്ട് മാറ്റി വെക്കാം. പിന്നെ അതുപോലെ ഇനി നമുക്ക് അടുത്തത് വേണ്ടത് പുളിവെള്ളമാണ്. പുളിവെള്ളം നമ്മൾ അത്യാവശ്യം ഒരു കട്ടിയായിട്ടുള്ള രീതിയിൽ തന്നെയാണ് വേണ്ടത്. അത് നമ്മൾ പാനിപൂരിക്ക് റെഡിയാക്കി എടുക്കുന്ന സമയത്തുള്ളതുപോലെ തന്നെയാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. അപ്പോൾ ആ ഒരു റെസിപ്പി കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പാനിപൂരിയുടെ റെസിപ്പി കണ്ടു കഴിഞ്ഞാൽ ഈ ഒരു പുളിവെള്ളം തയ്യാറാക്കിയെടുക്കുന്നതിൻ്റെ റെസിപ്പി ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കാണാം. പിന്നെ നമുക്കിതിൽ വേണ്ടത് പൊട്ടറ്റോ മസാലയാണ്. അപ്പോൾ പൊട്ടറ്റോ മസാല നമ്മൾ പാനിപൂരിക്ക് റെഡിയാക്കി എടുക്കുന്നതിൽ നിന്നും കുറച്ചും മാറ്റം ഇതിനുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു ഇത് ഞാനിതിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ ഇതാ ഉപ്പിട്ടിട്ട് കുക്ക് ചെയ്തെടുത്തിരിക്കുന്ന പൊട്ടറ്റോ ആണ്. അപ്പോൾ ഇതൊന്നങ്ങ് നല്ലതുപോലെ ഒന്നങ്ങ് ഉടച്ചെടുക്കാം. അപ്പോൾ ഇതാ നല്ലതുപോലെ അങ്ങ് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ടേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം, 1 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ 1/4 ടീസ്പൂണിന് മുകളിലായിട്ട് ചെറിയ ജീരകം പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതങ്ങ് ചേർത്ത് കൊടുക്കാം. പിന്നെ 1/4 ടീസ്പൂണ് ചാട്ട് മസാല കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതിനെ നല്ലതുപോലെ അങ്ങ് മിക്സ് ചെയ്തെടുക്കാം. ഇതിൽ
മുളക് പൊടി ഇട്ട് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ കാശ്മീരി ചില്ലി ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ ഇതാ ഇവിടെ പൊട്ടറ്റോയുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ അങ്ങോട്ട് മാറ്റിവെക്കാം. ഇനി നമുക്ക് ദഹി പൂരിക്ക് ആവശ്യമായിട്ട് വരുന്നത് കുറച്ച് സേവ് ആവശ്യമുണ്ട്. അപ്പോൾ ഇതാ ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ ഇതിന് മുകളിലായിട്ട് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്പം മല്ലിയില കൂടി കട്ട് ചെയ്തത് ആവശ്യമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതാ അതും കൂടെ ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പൂരി റെഡിയാക്കി എടുക്കുകയാണ് വേണ്ടത്. ബാക്കി ചട്നിയും അതുപോലെ തന്നെ അതിൻ്റെ ഡെക്കറേഷൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ പൂരി പരത്തിയെടുത്തിട്ട് ഓരോന്നായിട്ടങ്ങ് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ പൂരി ഇതുപോലെ അങ്ങ് മുഴുവനായിട്ടും പരത്തിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പൂരി നല്ലോണം അങ്ങ് പൊങ്ങി വരാൻ വേണ്ടിയിട്ട് എണ്ണയിലോട്ടേക്ക് അങ്ങ് മുക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. അപ്പോൾ നമ്മുടെ പൂരി പെട്ടെന്ന് തന്നെ നല്ലതുപോലെ അങ്ങ് പൊങ്ങിയിട്ട് കിട്ടും. അപ്പോൾ ഒരു സൈഡ് ഫ്രൈ ആയിട്ട് വരുന്ന സമയത്ത് നമ്മൾ അടുത്ത സൈഡിലോട്ടേക്ക് മാറ്റിക്കൊടുക്കാം. അപ്പോൾ ഇതാ ഇവിടെ രണ്ട് സൈഡും ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ എണ്ണയിൽ നിന്നും മാറ്റിയെടുക്കാം. അപ്പോൾ ഇതാ അതുപോലെ തന്നെ നമ്മൾ ബാക്കിയുള്ള പൂരികളൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ദഹി പൂരി സെർവ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു പ്ലേറ്റിലോട്ടേക്ക് ഒരു 7 പൂരികളോ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ അതിൻ്റെ നടുഭാഗം ഒന്നങ്ങ് പൊട്ടിച്ചു കൊടുത്തിട്ട് അതിലോട്ടേക്ക് പൊട്ടറ്റോ മസാല ഓരോന്നിലായിട്ടങ്ങ് വെച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ പൊട്ടറ്റോ എല്ലാത്തിലും വെച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലായിട്ട് ഗ്രീൻ ചട്നി ഒഴിച്ചു കൊടുക്കാം. പിന്നെ അതിന് മുകളിലായിട്ട് നമ്മുടെ പുളിയുടെ വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതിന് മുകളിലായിട്ട് നമ്മൾ തൈര് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിന് മുകളിലായിട്ട് സേവ് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ അത് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ നിങ്ങൾക്കത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. പിന്നെ ഒരു കാണാനുള്ള ഒരു ഭംഗിക്കൊക്കെ വേണ്ടിയിട്ട് അല്പം മല്ലിയില കൂടെ വെച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ദഹി പൂരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ചൂടോടെ തന്നെ നമ്മൾ കഴിക്കുമ്പോഴാണ് അതിൻ്റെ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത്. മാത്രമല്ല ഈ ഒരു പൂരി നമ്മൾ ഒരുമിച്ചിട്ട് അങ്ങ് വായിലേക്ക് ഇട്ടിട്ടാണ് നമ്മളിത് കഴിക്കുന്നത്. അപ്പോഴാണ് നമുക്കിതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടാം. അപ്പോൾ ഈ ഒരു റെസിപ്പി എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മറക്കാതെ അറിയിക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരും വരെ ബൈ.